ഹായ് ഗൈസ്, ഞാൻ സുമേഷ്. ഫീലിംഗ് നൊസ്റ്റാൾജി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ സൈക്കിളോട്ടം പഠിച്ചത് തന്നെ ഇമാതിരിയുള്ള ഹെർക്കുലീസ് സൈക്കിൾ മേക്കാണ്. അന്ന് മിക്ക വീടുകളിലും കാറോ ബൈക്കോ കാര്യങ്ങളൊന്നുമില്ല. എന്തിന് സൈക്കിൾ പോലും വളരെ കുറച്ച് ആളുകൾക്ക് ഉണ്ടാവാറുള്ളൂ. കൈയും കാലും എത്താത്ത പ്രായത്തിൽ ആരുടെയൊക്കെ സൈക്കിളിൽ ഫ്രെയിമിന്റെ ഇടയിൽ കൂടി കാലൊക്കെ ഇട്ട് പെടലുമ്പോൾ ചവിട്ടി നിന്നിട്ടൊക്കെയാണ് ഞാൻ സൈക്കിളോട്ടം പഠിച്ചിട്ടുള്ളത്. ഞാനൊരു 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പ്രായത്തിൽ ഞാൻ അമ്മയും തനിച്ചായിരിക്കും വീട്ടിൽ. അച്ഛന് ദൂര സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ജോലി. മാസത്തിലൊരിക്കലൊക്കെ വീട്ടിൽ വരാറുള്ളൂ. അക്കാലത്ത് അമ്മയ്ക്ക് ശ്വാസമുട്ടിന്റെ അസുഖം വളരെയധികം കൂടുതലായിരുന്നു. മാസത്തിൽ ഒരാഴ്ചയെങ്കിലും മിക്കവാറും ഹോസ്പിറ്റൽ അഡ്മിറ്റ് ഒക്കെ ആയിരിക്കും. ഈ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി 2 മണി 3 മണി ടൈമിലൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ അടുത്ത വീട്ടിലെ ജേക്കബേട്ടൻ അദ്ദേഹത്തിന്റെ ഹെർക്കുലീസ് സൈക്കിൾ ലോക്ക് ചെയ്യാണ്ട് വീടിന്റെ മുറ്റത്ത് വെച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിന് അറിയാം എനിക്ക് രാത്രി സൈക്കിൾ ആവശ്യം വരും മിക്കവാറും എന്നുള്ളത്. അമ്മയ്ക്ക് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. ഒരു വിധത്തിൽ ഞാൻ അമ്മയെ സൈക്കിളിന്റെ പുറകിൽ കയറ്റിയിരുത്തിട്ട് ചവിട്ടും മഞ്ഞമ്മൽ സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റലിലേക്ക്. അവിടെ ചെന്ന് അവിടുത്തെ ഓക്സിജൻ സിലിണ്ടർ അമ്മയ്ക്ക് ഒന്ന് കണക്ട് ചെയ്ത് കഴിയുമ്പോഴാണ് എനിക്ക് ശ്വാസം നേരെ വീഴാറുള്ളത്. എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പലവട്ടം എന്നെ സഹായിച്ചിട്ടുള്ള ഈ ഹെർക്കുലീസ് സൈക്കിളിനോട് എനിക്ക് അത്രയേറെ ആത്മബന്ധമുണ്ട്.